ഹായ്, എല്ലാവർക്കും ഇശൽ ടേസ്റ്റി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ അനീസ ഷെരീഫ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ ബിരിയാണി ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റേതായ രീതിയിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ മസാല പറ്റി വെച്ചതാണ്. അപ്പോൾ ചിക്കൻ കുറേശ്ശായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് വെച്ചാൽ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കളറ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും മല്ലിയൊക്കെ ചേർത്ത അരച്ച പേസ്റ്റ് കേട്ടോ. നമ്മൾ ചേർത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ആ ചിക്കനാണ് ഞാൻ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്യണത്. കുറച്ച് ഓയിൽ ചേർത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഓയിൽ തന്നെ ഫുള്ളും ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഓയിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 5 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്ത് ഞാൻ ഓയിൽ കിട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളക്കെ ഒന്ന് വഴന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂടി ചേർത്തിട്ട് നമ്മൾ സവാളക്കെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് സെപ്പറേറ്റ് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ വേസ്റ്റ് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ഓയിൽ തന്നെ മസാല ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ 3 തക്കാളി, 3 പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റുന്നുണ്ട്. അപ്പോൾ ഈ 3 പച്ചമുളക് തന്നെ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഈ 3 ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മസാലയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ചിക്കനിൽ അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് നോക്കിയിട്ട് വേണം നമ്മൾ മസാലയ്ക്കുള്ള ഉപ്പ് ചേർക്കാൻ കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ 1.5 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനിവിടെ തന്നെ ഉണ്ടാക്കി, വീട്ടിലുണ്ടാക്കിയ മസാലപ്പൊടിയാണ്. ഇനി 2 ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ സെപ്പറേറ്റ് മഞ്ഞൾ മുളകൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടി കൂടി പച്ചമുളകും കൂടി മാറുന്ന വരെ നമുക്ക് സവാള ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇട്ടിരുന്ന വീഡിയോ ചമ്മന്തിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. എന്താണ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരനെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും എല്ലാവരും കണ്ടു നോക്കുക. എല്ലാവരും ഒന്ന് വീട്ടിൽ സമയം കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഉപ്പ് കുറവാണെന്നുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നു. എന്നിട്ട് വേണം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ എന്നാൽ ചിക്കൻ നല്ലതുപോലെ മൊരിയിച്ചെടുത്തിട്ടൊന്നുമില്ല, അത് അത്യാവശ്യം വേവ ആക്കിയിട്ടുള്ളൂ ഞാൻ ചിക്കനെ. ഈ ചിക്കനും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാല ഒന്ന് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധം ഇളക്കി കൊടുക്കണം. ചിക്കൻ എല്ലാ ഭാഗത്തും മസാലയൊക്കെ നിരത്തട്ടെ. പിന്നെ എന്നിട്ട് നമുക്ക് 5 മിനിറ്റ് മൂടി വെച്ചിട്ട് കുറഞ്ഞ തീയിലൊന്ന് വേവിക്കണം. എന്നാലേ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാലയൊക്കെ നിരത്തുള്ളൂ. അതിന് ശേഷം വേണം നമുക്ക് മല്ലിയിലും പുതിനയിലും ഒക്കെ ചേർത്ത് വെക്കാൻ. പിന്നെ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. ഇനി ആ ചോറിനുള്ള വെള്ളം ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. 3 കപ്പ് അരിക്ക് ഞാൻ 5 കപ്പ് വെള്ളമാണ് ഇട്ടിട്ടുള്ളത്. അതായത് 1 ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് എന്നുള്ളതിൽക്ക് 4.5 ഗ്ലാസ് ആയ ഒരു കൊല്ല വരിക. അപ്പോൾ ഞാൻ 5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽക്ക് കറാമ്പ്, ഇലക്ക, പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിക്ക് വെച്ച വെള്ളം എന്താ കാണിച്ചു തരാം. ഇനി ഞാൻ 5 മിനിറ്റിന് ശേഷം മസാലയിലേക്ക് മല്ലിയിലയും പുതിനയിലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം കുറച്ച് നാരങ്ങനീരും വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചോറ് ഒട്ടി പിടിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനി ഓയിൽ വേണ്ട, നെയ്യാണ് ചേർത്ത് വെക്കേണ്ടത് വെച്ചാൽ നെയ്യ്. നമ്മൾ നെയ്യ് ചോർക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നെയ്യല്ലേ കൂടുതൽ യൂസ് ചെയ്യാം. അതേമാതിരി നമുക്ക് ബിരിയാണിക്ക് വേണ്ടി കുറച്ച് 1/2 kg ഒഴിക്കാം. ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത് ഡാൽഡയാണ് കേട്ടോ. ഡാൽഡ ആകുമ്പോൾ എന്താ വെച്ചാൽ ചോറ് ചെറിയൊരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവുമെന്ന് മാത്രം.
എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് ചേർത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചോറ് തറടിയിട്ടുണ്ട്, അപ്പോൾ പകുതി ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ചോറൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിലായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ചിക്കനെല്ലാം ഇന്ന് അടുക്ക ചേർത്ത് കൊടുത്തു. ഇനി പിന്നെ മേലെ ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാഷ്യൂനട്ടും കിസ്മിസൊന്നും ചേർക്കണില്ല, നമ്മൾ വീട്ടിലുള്ള ആൾക്കാർക്ക് കഴിക്കാനുള്ളതല്ല. പിന്നെ അതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇതിനെ ഒന്നും ചേർത്ത് വെച്ചിട്ടില്ല. ഇനി ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ചൂട് അടപ്പൊക്കെ തുറന്ന് ബിരിയാണി സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ബൈ.